സന്തോഷവും സംതൃപ്തിയും. സന്തോഷവും സംതൃപ്തിയും നിഴൽ പോലെയാണ്. അവയെ വേർതിരിക്കാനാവില്ല. സംതൃപ്തനായ ഒരാളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ജീവിതം ഒരു നീണ്ട യാത്രയാണ്. അത് പൂർത്തിയാക്കുന്നതിനിടെ അനേകം പ്രതിബന്ധങ്ങൾ പിന്നിടേണ്ടതായി വരും. സുഖവും ദുഃഖവും മാറി മാറി വരും. നിരാശ നിറഞ്ഞ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോകേണ്ടതായും വന്നേക്കാം. നല്ലതും ചീത്തയുമായ അനുഭവങ്ങളുണ്ടാവും. എന്നാൽ എല്ലാത്തിനെയും സമചിത്തതയോടെ നേരിട്ട് മുന്നോട്ടു പോകാൻ കഴിയുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. വിജയങ്ങളിൽ അമിതമായി സന്തോഷിക്കുകയും ചെറിയ പരാജയങ്ങളിൽ പോലും വല്ലാതെ നിരാശരാവുകയും ചെയ്യുന്നവരുണ്ട്. ജീവിതത്തെ സമചിത്തതയോടെ നേരിടാൻ കഴിയാത്തതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ധാരാളം പണം സമ്പാദിച്ചുവെങ്കിലും ഉന്നത പദവിയിലെത്തിയെങ്കിലും മനസ്സ് തുറന്നു ചിരിക്കാൻ കഴിയാത്ത ഒട്ടേറെ പേരുണ്ട്. 2 കാരണങ്ങളാലാണിത്. പണം കൊണ്ടും പദവി കൊണ്ടും ഏറെ ഉയരത്തിലിരിക്കുമ്പോൾ നാളെയൊരിക്കൽ ഇതെല്ലാം ഇല്ലാതാകുമോ എന്ന പേടി ഇവരിൽ ചിലരെ അലട്ടുന്നുണ്ടാകും. ഒരു ചെറിയ വീഴ്ച പോലും ഇക്കൂട്ടരെ നിരാശയിലാഴ്ത്തും. ഉയരങ്ങളിൽ നിന്ന് നിലംപതിച്ചാൽ ആത്മഹത്യയിൽ അഭയം തേടാനും ഇവർ മടിക്കില്ല. ഇതുവരെ നേടിയതിലൊന്നും തൃപ്തിയില്ലാത്തവരാണ് രണ്ടാമത്തെ കൂട്ടർ. അവരുടെ കണ്ണ് എപ്പോഴും ഉയരങ്ങളിൽ മാത്രമാകും. ഇതുവരെ നേടിയതിനേക്കാൾ ഉയരത്തിൽ എന്നതാവും എപ്പോഴത്തെയും അവരുടെ ചിന്ത. ജീവിതത്തിൽ ഒരു നിമിഷം പോലും ആസ്വദിക്കാതെ ആകുലതയോടെ ജീവിതത്തെ നോക്കിക്കാണുന്നവരാണ് ഇരുകൂട്ടരും. സന്തോഷവാനായ ഒരാളുടെ കയ്യിലെ മോതിരമണിയാൻ ഇറങ്ങിത്തിരിച്ച രാജാവിന്റെ കഥയാണ് ഇവിടെ ഓർക്കേണ്ടത്. സമ്പത്തും അധികാരവുമുണ്ടായിട്ടും രാജാവ് നിരാശനായിരുന്നു. നിരാശയകറ്റാൻ എന്താണ് വഴിയെന്ന് അദ്ദേഹം പലരോട് തിരക്കിയെങ്കിലും ഉത്തരം ലഭിച്ചില്ല. സന്തോഷവാനായ ഒരാളുടെ മോതിരം ഒരു ദിവസം കയ്യിലണിഞ്ഞാൽ നിരാശയകലുമെന്ന് ഒരു പണ്ഡിതൻ നിർദ്ദേശിച്ചു. അങ്ങനെ സന്തോഷവാനായ മനുഷ്യനെ തേടി പുറപ്പെട്ട രാജാവ് പല മണിമാളികകളും സന്ദർശിച്ചെങ്കിലും അതിനുള്ളിൽ ഉള്ളവരെല്ലാം നിരാശരായിരുന്നു. ഒടുവിൽ ഒരു കുടിലിനുള്ളിൽ വെച്ച് രാജാവ് താൻ തിരഞ്ഞു നടന്നയാളെ കണ്ടെത്തി. പക്ഷേ അയാളുടെ വിരലിൽ ഒരു മോതിരം പോലുമില്ലായിരുന്നു. ഒരു മോതിരം പോലും സ്വന്തമായിട്ടില്ലെങ്കിലും അയാൾ സന്തോഷവാനായിരുന്നു എന്ന തിരിച്ചറിവ് രാജാവിന്റെ കണ്ണു തുറപ്പിച്ചു. കുടിലിൽ ജീവിച്ച സന്തോഷവാനായ മനുഷ്യനെപ്പോലെ പലരെയും നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ജീവിതത്തെ പുഞ്ചിരിയോടെ നേരിടുന്നവരാണവർ. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കുന്നത് ഇക്കൂട്ടരാണ്. ആർട്ടിഫിഷ്യൽ ഹാപ്പിനെസ്. ജീവിതത്തിൽ നിരാശരായവരാണ് കൃത്രിമ സന്തോഷങ്ങൾക്ക് പുറകെ പോകുന്നത്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെല്ലാം ജീവിതത്തിൽ അതൃപ്തരാണ്. പ്രശ്നങ്ങളും നിരാശയും മറക്കാനായി അവർ ലഹരിയെ കൂട്ടുപിടിക്കുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ലഹരി ഒരു തരത്തിലും സഹായകമല്ല. മറിച്ച് ലഹരിയുടെ ഉപയോഗം ജീവിതത്തിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ കടന്നുവരാൻ കാരണമാവുകയും ചെയ്യും. നിരാശയും പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുക വഴി മാത്രമേ യഥാർത്ഥ സന്തോഷം കൈവരുകയുള്ളൂ. മദ്യവും മയക്കുമരുന്നും പോലുള്ള ലഹരി വസ്തുക്കളാകട്ടെ അല്പസമയത്തേക്ക് ആ ചിന്തകളെ അകറ്റി നിർത്താൻ മാത്രമേ സഹായിക്കൂ. ലഹരി വിട്ടകലുമ്പോൾ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ പഴയതിനേക്കാൾ തീവ്രതയോടെ കടന്നുവരും. ജീവിതത്തിൽ കൃത്രിമമായി സന്തോഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനു പകരം ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കാനാണ് ശ്രമിക്കേണ്ടത്. ലഹരി ഉപയോഗിക്കുന്നവർ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിക്കുന്നത്. അതിനു പകരം ധീരതയോടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ പഠിക്കുക. ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് അതിൽ വിജയിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷവും സംതൃപ്തിയും വളരെ വലുതാണ്. വെല്ലുവിളി ഏറ്റെടുത്ത് അതിൽ പരാജയപ്പെട്ടാലും വിലപ്പെട്ട പല പാഠങ്ങളും അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ആ വെല്ലുവിളിയിൽ നിന്ന് ഒഴിഞ്ഞുമാറുമ്പോൾ ഇത് രണ്ടും സംഭവിക്കുന്നില്ല. ഇത്തരത്തിൽ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒഴിഞ്ഞുമാറുമ്പോൾ ആത്മവിശ്വാസം കുറയുകയും മാനസിക പിരിമുറുക്കം കൂടുകയും ചെയ്യുന്നു. അതിനാൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നതിനു പകരം ആ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പഠിക്കുക. സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നവർക്ക് അവകാശപ്പെട്ടതാണ്. ആധുനിക ജീവിതശൈലിയുടെ സമ്മർദ്ദം മൂലം സമൂഹത്തിലും കുടുംബവ്യവസ്ഥയിലും നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് യുവതലമുറ. വിഷാദം, മദ്യപാനം, ആത്മഹത്യാ പ്രവണത, മയക്കുമരുന്നുകളോടുള്ള ആസക്തി, അമിതമായ ഉത്കണ്ഠ, നിത്യജീവിതത്തിലെ സംഘർഷങ്ങൾ, വ്യക്തിബന്ധങ്ങളിലെ സംശയം, പെരുമാറ്റ വൈകല്യം തുടങ്ങിയ കാരണങ്ങളാൽ ഇവരിൽ ഭൂരിപക്ഷത്തിന്റെയും മാനസികാരോഗ്യവും നഷ്ടപ്പെടുകയാണ്.
മാനസിക പ്രശ്നങ്ങളാൽ വീർപ്പുമുട്ടുന്ന യുവതയുടെ എണ്ണം കേരളത്തിൽ വർദ്ധിക്കുകയാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് ഇത് മാനസിക പ്രശ്നമായി വളരുന്നത്. ഇത്തരം മാനസിക പ്രശ്നങ്ങൾ ക്രമേണ മാനസികാരോഗ്യത്തിന്റെ പതനത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. എപ്പോഴും സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മാത്രമാണ് മാനസികാരോഗ്യം നിലനിർത്താനുള്ള പ്രധാന പോംവഴി. ഗുരുതരമായ പ്രശ്നങ്ങളെപ്പോലും ലാഘവത്തോടെ നേരിടാൻ കഴിയുന്നതും മാനസികാരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഏതു പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാനും ഏത് വിജയങ്ങളെയും കൊയ്തെടുക്കാനും പ്രേരണയും പ്രോത്സാഹനവും നൽകുന്ന അജ്ഞാത അവയവമാണ് മനസ്സ്. അതുകൊണ്ട് തന്നെ ശാരീരികാരോഗ്യത്തെക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് മാനസികാരോഗ്യത്തിന്. മനസ്സിന്റെ വിൽപവർ ഒന്നുകൊണ്ട് മാത്രം എത്രയോ പ്രശ്നങ്ങളാണ് നമ്മളിൽ പലരും അതിജീവിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ യുവതലമുറയിൽ ഭൂരിഭാഗവും മാനസികമായി ദുർബലരാവുകയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും അഭിമുഖീകരിക്കാൻ കഴിയാതെ അവർ പതറിപ്പോവുകയാണ്. അത്തരം സാഹചര്യങ്ങൾ ജീവിത പരാജയത്തിലേക്കും ജീവിതാന്ത്യത്തിലേക്കും വരെ കൊണ്ടുചെന്നെത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടത് പരമപ്രധാനമാണ്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും അടിസ്ഥാനം താങ്ങി നിർത്തേണ്ടത് യുവതലമുറയായതുകൊണ്ട് തന്നെ അവരുടെ മാനസികാരോഗ്യം ശരിയായ അളവിൽ ആയിരിക്കേണ്ടതും അനിവാര്യമാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പാഠ്യശാലകളിൽ നിന്നുള്ള മാനസികാരോഗ്യ പരിശീലനം ലഭ്യമാകുന്നതിന്റെ അഭാവം, സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം തുടങ്ങിയവയെല്ലാം യുവതയുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ഇക്കാരണങ്ങളെല്ലാം മാനസികാരോഗ്യം കുറഞ്ഞ ഒരു തലമുറ സമൂഹത്തിൽ വളർന്നുവരാൻ ഇടയാക്കുകയും സമൂഹത്തിൽ ആത്മഹത്യാ നിരക്ക് ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുത. എല്ലായ്പ്പോഴും മാനസികാവസ്ഥ ഒരുപോലെ നിലനിർത്താൻ കഴിയാത്തതാണ് യുവജനങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. പലപ്പോഴും സന്തോഷവും വിഷമവും ഇടകലർന്നതാണ് അവരുടെ ഓരോ ദിവസവും. ഇത്തരത്തിൽ മാനസികാവസ്ഥയിലുണ്ടായ വേലിയേറ്റങ്ങൾ മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. മാനസികാരോഗ്യം മോശമാക്കുന്നതിൽ നിരാശയ്ക്ക് മോശമല്ലാത്ത പങ്കുണ്ട്. അമിതമായ പ്രതീക്ഷയാണ് പലപ്പോഴും നിരാശയിലേക്ക് വഴിവെക്കുന്നത് എന്നതിനാൽ ആശകളെ നിയന്ത്രിക്കേണ്ടതിൽ യുവതലമുറ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ആഗ്രഹിച്ചത് സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ മാനസികമായി ദുർബലപ്പെടുത്തുമെന്നതിൽ തർക്കമില്ല. ഭക്ഷണ ഉപഭോഗത്തിലെ ക്രമമില്ലായ്മയും മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. അതിനാൽ തന്നെ ഭക്ഷണക്രമത്തിൽ മിതത്വം പാലിക്കുന്നതും നല്ലതായിരിക്കും. അരുതാത്ത പലതും പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടാണ് വേണ്ടായിരുന്നു, മോശമായിപ്പോയി എന്ന് പലരും ചിന്തിക്കുന്നത്. മാനസികാരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അഥവാ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സംഭവിച്ചു പോകുന്ന ഓരോ പ്രവൃത്തികളും ഒന്നും വേണ്ടായിരുന്നു എന്ന കുറ്റബോധം തോന്നിപ്പിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നാം ശീലിക്കണം. ഇത് ബോധപൂർവം വളർത്തിയെടുക്കേണ്ട ഒരു ശീലം കൂടിയാണ്. എപ്പോഴാണ്, ആരോടാണ്, എന്തിനാണ് ദേഷ്യം തോന്നുന്നത്, എങ്ങനെയാണ് ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കുക, ഇത് മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും ബാധിക്കുന്നുണ്ടോ, മറ്റുള്ളവരുടെ പ്രതികരണം എന്താണ്, അമിത കോപം മൂലം ഏതെങ്കിലും ബന്ധങ്ങൾ ശിഥിലമാകുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്നതും സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ സഹായിക്കും.